കാസർഗോഡിന് ഗാന്ധിജിയെ ഓർമ്മിക്കാൻ ഒരു ചരിത്രമുണ്ട്. മഞ്ചേശ്വരത്ത് ജനിച്ച കന്നഡ രാഷ്ട്രകവി ഗോവിന്ദ് പൈ വഴിയാണ് ഗാന്ധിജിയും തുളുനാടുമായുള്ള ഒരു ബന്ധം. ഉപ്പുകുറുക്കാൻ പുറപ്പെട്ട ഗാന്ധിക്ക് ഊന്നുവടി സമ്മാനിച്ച ഗോവിന്ദ് പൈയിലൂടെയാണ് തുളുനാടും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്. ആ ഗോവിന്ദ് പൈ ജനിച്ച മഞ്ചേശ്വരത്തെ വീടിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഗാന്ധിജിയെ ഓർക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലേക്ക് വരുന്നതാണ് അർദ്ധനഗ്ന വേഷവും വട്ടക്കണ്ണടയും ഊന്നുവടിയും. ഉപ്പു സത്യാഗ്രഹത്തിനായുള്ള ദണ്ഡിയാത്രയിലാണ് ഗാന്ധിജിയുടെ ഊന്നുവടി വിഖ്യാതമാകുന്നത്. മഞ്ചേശ്വരത്ത് ജനിച്ച ദേശസ്നേഹിയായ കന്നഡ രാഷ്ട്രകവി ഗോവിന്ദ പൈ സമ്മാനിച്ചതാണ് ആ ചൂരൽ ദണ്ഡ്. കളോൾക്കർ മംഗളത്തേക്ക് വന്നപ്പോഴാണ് ഗാന്ധിജി ദണ്ഡിയാത്രയ്ക്ക് ഉപയോഗിച്ച ഊന്നുവടി മഞ്ചേശ്വര രാഷ്ട്രകവി ഗോവിന്ദ പൈ കളോൾക്കറെ കൈക്ക് നൽകുകയും ആ ഊന്നുവടിയാണ് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള ദണ്ഡിയാത്രയ്ക്ക് ഗാന്ധിജി ഉപയോഗിച്ചത്. ഗോവിന്ദ പൈ ദീർഘകാലം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കവിതകൾ എഴുതി നൽകിയതാണ് ഈ ജില്ലയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം ഉണ്ടാക്കിയ കാര്യങ്ങൾ. എൻ്റെ ഗുരുനാഥനിലൂടെ മഹാകവി വള്ളത്തോൾ ഗാന്ധിയൻ ദർശനം മലയാളത്തിൽ അവതരിപ്പിച്ചപ്പോൾ കന്നഡ ഭാഷയിൽ ദേശസ്നേഹം പ്രചരിപ്പിക്കുന്ന രചനകൾ ഗോവിന്ദ പൈയുടേതായിരുന്നു. കയ്യിലെപ്പോഴും ഊന്നുവടി കൊണ്ടു നടന്ന ഗോവിന്ദ പൈ അതിലൊന്നാണ് ഗാന്ധിക്ക് നൽകിയത്. അങ്ങനെ മഹാത്മാവിനെ തുളുനാടുമായി ബന്ധിപ്പിക്കുന്ന പ്രതീകമായി മാറി ആ ഊന്നുവടി. കന്നഡയിൽ ഗാന്ധിയൻ ചിന്തകളും ദേശീയതയും കോറിയിട്ടത് മഹാകവി ഗോവിന്ദ പൈ ആയിരുന്നു. രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മകൾ ഏറെയുണ്ട് ഗോവിന്ദ പൈ ജനിച്ച മഞ്ചേശ്വരത്തെ ഈ വീട്ടിൽ. രഞ്ജിത്ത് മഞ്ഞിപ്പാടിക്കൊപ്പം എബിൻ ജോസ്, 24, കാസർഗോഡ്.